ഹായ് നമസ്കാരം. നമ്മുടെ UK-യിലുള്ള ഒരു സബ്സ്ക്രൈബറുണ്ട്, ടോം വാണിയപ്പുരയ്ക്ക്. അദ്ദേഹം കുറേ നാളുകളായിട്ട് നമ്മളോട് കമ്പംമെട്ടിലുള്ള ഒരു കൃഷിയിടത്തെ പറ്റി പറയാറുണ്ട്. അപ്പോൾ എന്തായാലും അതിനൊരു സമയം ഇപ്പോൾ അടുത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ കൃഷിയിടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കമ്പംമെട്ട്, ഇടുക്കി ജില്ലയിലെ കമ്പംമെട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്, ഇവിടെ എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ് നമ്മളെ കാത്തിരിക്കുന്നത്, നമ്മൾ എന്തൊക്കെയാണ് കാണാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയുണ്ട്. എന്തായാലും നമുക്ക് ഈ വീട്ടിലേക്ക് കയറാം. വീട്ടിൽ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടിയിട്ട് ഇരിക്കുന്നത് എന്ന് നോക്കാം. ശരിക്കും നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആൾ ഇദ്ദേഹമാണ്. കുര്യാസൻ ചേട്ടൻ കമ്പംമെട്ട് സ്വദേശിയാണ്. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കൃഷിയിടമൊക്കെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പ്രധാനമായിട്ട് ഇദ്ദേഹം ചെയ്യുന്നൊരു ഫാമുണ്ട്. അവിടെ എത്ര പശുക്കളുണ്ട്? 60 പശുക്കൾ. ഈ വരുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്? അന്ന് കുരുമുളകും കാപ്പിയും കുരുമുളകും പിന്നെ നെൽകൃഷി ഉണ്ടായിരുന്നു കുറേ. ഓക്കെ. പിന്നെ കരിമ്പുണ്ടായിരുന്നു അല്ലേ? കരിമ്പ് ഇവിടെ എല്ലാം കരിമ്പ് കൃഷിയായിരുന്നു, നമുക്കില്ലായിരുന്നു. പിന്നെന്താ അത് ഉപേക്ഷിച്ച് കളഞ്ഞത്? കുരുമുളകും കാപ്പി. കുരുമുളക് താനേ പോയി. കാപ്പി ഒരു തരത്തിലും പണിക്കൂലി പോലും കിട്ടാത്ത ഒരു വന്നു. ഫ്രൂട്ട്സിന് നല്ല സാധ്യത. ഇവിടെ ഫ്രൂട്ട്സ് ന്യായമായിട്ട് ഉണ്ടാകുന്നുണ്ട്. കാലാവസ്ഥ അനുയോജ്യമാണ്. മഴ എങ്ങനെയുണ്ട് ഇങ്ങോട്ട്? മഴ ഈ വർഷം നല്ല മഴയായിരുന്നു. മഴയുണ്ട്. മഴയായിരുന്നു. വെള്ളത്തിന് ക്ഷാമമൊന്നുമില്ല. വെള്ളമൊക്കെ ധാരാളമുണ്ട്. നല്ല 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 ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫാം അതിൻ്റെ ചുറ്റുഭാഗവും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു ആദ്യം കുറെ കണ്ടം പ്രദേശമാണ് അല്ലേ? ഈ നേരത്തെ നെൽകൃഷിയായിരുന്നു. ഇപ്പൊ എല്ലാവരും നിർത്തി. ഇപ്പം കാട്ടുപന്നി എല്ലാം ശല്യം. കാട്ടുപന്നി മൃഗങ്ങളുടെ ശല്യം നമുക്ക് മുതലാകത്തില്ല. മുതലാകുകയല്ല, അത് മുഴുവൻ നശിപ്പിച്ച് കളയും. അപ്പം നിങ്ങൾ ഈ നെൽകൃഷി നിങ്ങളുടെ വീട്ടാവശ്യത്തിന് പോലും നെൽകൃഷി ഇപ്പം ഇല്ല. ഇപ്പം അത് കുറച്ചായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം പന്നി കൊണ്ടുപോകും. എന്തായാലും പന്നിയുടെ നല്ല ശല്യമുണ്ട് ഇവിടെ. പന്നി ശല്യമുണ്ട്. ശല്യമുണ്ട്. ശരിക്കും നമ്മൾ ഇവിടെ ഒരു ലിച്ചി ഉണ്ടല്ലേ ഇതിന്റെ? എത്ര വർഷമായത്? 8 വർഷം. 8 വർഷം. ഓക്കെ. ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്? അല്ല, എല്ലാ വർഷവും കുറച്ച് കായുണ്ട്. ഈ വർഷം ഇത് ശരിക്കും എത്ര നാളായി കായ്ച്ചിട്ട്? ഇപ്പം ഇത് 2 മാസമായി. 2 മാസം. അതിന് പാകമാകുന്ന എപ്പോഴാണ്? ഒരു 2.5 മാസം വേണം തോന്നുന്നു. 2 വർഷമായിട്ട് കുറേശ്ശെ കായ്ക്കുന്നുണ്ടായിരുന്നു. ഈ വർഷം കുറച്ച് കൂടുതലായിട്ട് കായ്ച്ചിട്ടുണ്ട്. നല്ല കായുണ്ട്. ഈ വർഷം നല്ല കായുണ്ട്. നല്ല ഇപ്പോൾ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കുറച്ചുണ്ടായിരുന്നു. ഈ ശരിക്കും ഇത് എവിടുന്ന് ഈ ലിച്ചി നമ്മൾ കൊണ്ടുവന്ന്? ഇത് ഞാൻ കട്ടപ്പന നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് നമ്മുടെ റംബൂട്ടാൻ ഇതുപോലെ ഒക്കെ തന്നെയാണോ? റംബൂട്ടാൻ്റെ ഒരു വകഭേദമാണ്. അല്ല, ഞാൻ ചോദിച്ചാൽ അങ്ങനെയല്ല. ശരിക്കും 8 വർഷം കായ്ക്കാൻ എടുത്തു എന്ന് പറഞ്ഞപ്പോഴേ 8 വർഷം മുതൽ ഇപ്പം ഈ ബഡ് തൈകളെല്ലാം കായ്ക്കും. ഇത് ഇവിടുത്തെ കാലാവസ്ഥയാണോ അതോ ലിച്ചി എങ്ങനെയാണോ കായ്ക്കുന്നത്? അല്ല, ഒരു 5-ാം വർഷം മുതൽ കായ്ക്കുന്നുണ്ട്. ഈ അന്ന് കുറച്ച് അളവിലേ ഉള്ളായിരുന്നേ ഉള്ളൂ. പൂർണ്ണമായ ഇത് കഴിച്ചു നോക്കിയോ? കഴിച്ചു. കഴിഞ്ഞ വർഷമൊക്കെ കഴിച്ചു. കഴിഞ്ഞ വർഷമൊക്കെ നല്ല മധുരമായിരുന്നു. ഈ വർഷത്ത് പഴുത്ത് വരുന്നതേ ഉള്ളൂ. ശരിക്കും നമ്മുടെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് നല്ല യോജിച്ചാണ് ഇത്. ഈ കാലാവസ്ഥയ്ക്ക് യോജിച്ചതായതുകൊണ്ടാണല്ലോ ഇത്രയും കായ ഇതിന് വന്നത്, ഫലം വന്നത്. ഈ ഒരു ലിച്ചി ഇങ്ങനെ വിണ്ടുകീർക്കുന്ന മിക്കയിടത്തും കാണുന്നുണ്ട്. അത് ഇവിടെ കൂടുതലായിട്ട് കാണുന്നില്ല. അപ്പോൾ 1-2 കായ ഇത് ഇപ്പോൾ പറഞ്ഞപ്പം നോക്കിയപ്പം കാണുന്നുണ്ട്, അല്ലാതെ കാണുന്നില്ല. ഇല്ല. ഇതിവിടെ നല്ല കാലാവസ്ഥയാണെന്നാണ് നമുക്കിത് നിന്ന് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്തിട്ടില്ല, നട്ടത് മാത്രമേ ഉള്ളൂ. പക്ഷെ വളം ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമല്ല ഇത്. ഇങ്ങനെ കൽക്കെട്ടിൻ്റെ സൈഡിലല്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു വളർച്ച കൂടുതൽ കാഴ്ച കൊണ്ടാണെന്ന് തോന്നുന്നു. വലിപ്പത്തിൽ ഇച്ചിരി കുറവുണ്ട്. അങ്ങനെ നമ്മൾ ലിച്ചിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് ഫാമിലേക്കാണ് പോകുന്നത്. അക്കരെ ഫാം, അല്ലേ? അതെ. വീടുമായിട്ടൊന്ന് മാറിയിരിക്കണം എന്നുള്ളതുകൊണ്ടാണോ? വീടുമായിട്ട് പിന്നെ പണിക്കാരെ താമസിക്കാനുള്ള സൗകര്യം എല്ലാം അക്കരെയുള്ളത്. HF ജേഴ്സി ഏറ്റവും നല്ല ഏതാണ് ശരിക്കും? നമുക്കിവിടെ നോക്കിയിട്ട് രണ്ടും കൂടെ മിക്സ് ആയാലേ പാല് കൂടുതൽ വില കിട്ടും. ഇത് 5 ഏക്കർ, 4.25, 4.5 ഏക്കർ ഒക്കെ ഉള്ളു. ഇതിപ്പം ഇങ്ങനെ ഇവിടെ പുൽകൃഷി. ഇനി ഇവിടെ കുറേ തൈകൾ വെക്കാനായിട്ട് വെച്ചിരിക്കുക, ഫ്രൂട്ട്സ്. എന്താ ഞാൻ പറഞ്ഞ അവക്കാഡോ. ഇത് അതിൻ്റെ ഇനത്തെപ്പറ്റി എനിക്കറിയില്ല. ഇതിപ്പോൾ നിറച്ച് കായുണ്ട്. ഇത് 2ാമത്തെ സീസണാണ്. കഴിഞ്ഞ സീസൺ കഴിഞ്ഞു, ഇപ്പോൾ അടുത്ത് ഒരു വർഷം 2 സീസണുണ്ട്. ഇതിവിടെ ഈ അടുത്തൊരു വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇപ്പം പിന്നെ
ഈ ഗ്രാഫ്റ്റ് ചെയ്തതെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കഴിഞ്ഞ് ഇപ്പം നിറച്ച് കായല്ലേ, വണ്ടമഴ നിറച്ച് കായുണ്ട്. അന്നേരം ഒരു 100 കിലോയ്ക്ക് മേലെ ഇതേ വരും കായ. 100 രൂപ താഴെ ഉള്ളൂ, 100 രൂപയ്ക്ക് തരും കിലോ. എന്നാലും ലാഭമോ ഇത്. CO3 ഉണ്ട്, സൂപ്പർ നേപ്പിയർ ഉണ്ട്, CF5 ഉണ്ട്. ഇതൊരു 1/2 ഏക്കറല്ല, ഇതൊരു 3 ഏക്കറോളം കൃഷിയുണ്ട്. പുൽകൃഷിയുണ്ട്. പശുക്കൾക്ക് ഇപ്പം ഞങ്ങൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത് ഈ കൈതയുടെ പോളയാണ്, കൈതയുടെ ഇല. അത് എന്തെങ്കിലും ഷോർട്ടേജ് വരുമ്പോഴാണ് ഇപ്പോൾ പുല്ല് കൊടുക്കുന്നത്. വഴിയുണ്ട്. ഫാമിൽ ഈ സാധനം പാല് കൊണ്ടുപോകും. രാവിലെ വൈകിട്ടും പാലെടുക്കണം. 600 ലിറ്റർ പാലൊക്കെയായിരുന്നു കറന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഇച്ചിരി കുറേ പശുക്കൾ ചനയായതുകൊണ്ട് ഇപ്പം 500 ലിറ്റർ മിച്ചമേ ഉള്ളൂ. വെള്ളം ധാരാളമായിട്ടുണ്ട്. ഉണ്ട്. ചെറിയ അരുവി. നേരത്തെയൊക്കെ 12 മാസം ഒഴുകുന്നതായിരുന്നു. ഇപ്പം കുറഞ്ഞു. എന്നാലും ഈ വർഷം ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴും ഡിസംബർ ആയില്ലേ, ഇനിയിപ്പോൾ ഒരു 2-3 മാസത്തോടെ കാണുക. ഇത് സൂപ്പർ നേപ്പിയർ പുല്ല് ഈ നിൽക്കുന്നത്. സൂപ്പർ നേപ്പിയർ കണ്ടോ, കുറേ കൂടെ ഭയങ്കര വലിപ്പത്തിൽ ആകുന്നുണ്ടല്ലോ. കൈത ഇങ്ങനെ എന്നും കൊണ്ടുകൊണ്ടുകൊണ്ടിരിക്കുക. ഇത് എരുമേലി, കാഞ്ഞിരപ്പള്ളി. ഇല്ല, അവരല്ല, നമ്മളവിടെ ആളെ നിർത്തി വെട്ടിച്ച് നമ്മളിവിടെ പല ഫാമുകൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതാ അവിടെ ഇത് വെട്ടി ആ സ്ഥലം ക്ലിയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ചില സ്ഥലങ്ങൾ പൈസ ചോദിക്കുന്നവരുണ്ട്. ഇത് കട്ട് ചെയ്ത് കൊടുക്കുമല്ലേ? ഇത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുകൊണ്ടുള്ള ഗുണം എന്താ ശരിക്കും? ഇത് പുല്ലിന് പകരം അല്ല, ഞാൻ ചോദിച്ചാൽ ആ വേറെ അങ്ങനെ ഒരു മെച്ചമുള്ളൂ. അല്ല, അതുകൊണ്ട് പാലിന് കൊഴുപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ പാലിന് അളവ് കൂടുതൽ കിട്ടുന്നുണ്ട്. ഫാമുകൾക്ക് നമ്മൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞില്ലേ, വേറെ ഫാമുകൾക്ക്. അതിനന്നേരം നമ്മളെങ്ങനെ അതിന്റെ റേറ്റ്? നമ്മൾ 3 രൂപ ഒരു കിലോ. ഫാമിൽ എത്തിച്ചു കൊടുക്കും. എവിടെ ആണെങ്കിലും എത്തിച്ചു കൊടുക്കും. ഈ അടുത്ത പ്രദേശത്തൊക്കെ കൊടുക്കുന്നുണ്ട്. അണക്കര കൊടുക്കുന്നുണ്ട്, കുമളി കൊടുക്കുന്നുണ്ട്, കമ്മേട്ട് കൊടുക്കുന്നുണ്ട്, തെല്ലാർകോവിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ ക്ലാക്കളെ പശുക്കളെല്ലാം ഒരുമിച്ചാണ് കിട്ടിയത്? അല്ല, ക്ലാക്കൾ ഓരോ പ്രായത്തിലുള്ളതിനെ ഓരോ സ്ഥലത്താണ് കിട്ടിയേക്കുന്നത്. അതെ. ഇതാണ് പ്രധാനമായ നമ്മുടെ ഫാമുള്ളത് അല്ലേ? ഇത് എത്ര ഷെഡുണ്ട് മൊത്തം? 5 ഷെഡുണ്ട്. ആദ്യമേ ചെറിയ ഷെഡായിരുന്നു. പിന്നെയാണ് ഈ വെള്ളം കൊടുക്കാവുന്നുള്ള രീതിയിലും എല്ലാം നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള സിസ്റ്റത്തിൽ അത് കഴിഞ്ഞ് നമ്മൾ കൂടുതൽ വളർത്താൻ തുടങ്ങിയപ്പോൾ അങ്ങനെ തുടങ്ങിയത്. അതെ. പശുക്കൾക്ക് നമ്മൾ KS ഉണ്ട്, കേരള ഫീഡ്സ് ഉണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ പോയി 10-12 ധാന്യങ്ങൾ കൂട്ടി പൊടിച്ച് കൊണ്ടുവരുന്ന ഒരു പൊടിയുണ്ട്, മിക്സ്. അത് കൂട്ടിയാണ് കൊടുക്കുന്നത്. ഈ പാല് കൂടുതൽ കിട്ടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യാം? പാലളവ് അങ്ങനെ അമിതമായിട്ട് കൂട്ടാൻ വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. എന്നും ഒരേ ലെവലിലുള്ള കാര്യങ്ങൾ ചെയ്താലല്ലേ പശുക്കൾക്ക് പല വിധത്തിലുള്ള രോഗങ്ങളും. തീറ്റക്രമമേ ഒരേപോലെ തന്നെ കൊടുക്കുക. ഒത്തിരി അധികം കൂട്ടാനുള്ള ഒരു ടെക്നിക്കില്ല. അങ്ങനെ ടെക്നിക്ക് ചെയ്താൽ പശുക്കൾക്ക് ക്ഷീണം. അത് അവരുടെ ഉൽപാദനം അതേ രീതിയിൽ തരിക എന്നുള്ളത്. അത്രേ ഉള്ളൂ. നമ്മൾ ഈ ഒരു എന്താ പറയുക,
കുട്ടികളെ ഇവിടെ നിർത്തുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികളെ നമ്മൾ ഈ എല്ലാ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ കുട്ടികളും ഇവിടെ നിർത്തും? മൂരിക്കുട്ടികളെ നിർത്തുന്നില്ല, പശുക്കുട്ടികളെ നിർത്തുന്നുണ്ട്. പശുക്കുട്ടികളെ ചെറുപ്പത്തിൽ എല്ലാത്തിനെയും വളർത്തി നമ്മൾ അതിനെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ആവശ്യക്കാർക്ക് ഓരോ പ്രായത്തിലുള്ളതിനെ ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കാലിത്തീറ്റ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, അതുപോലെ കേരള ഫീഡ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്നതാണോ ഏറ്റവും ലാഭമായിട്ട് തോന്നിയത്? കേരള ഫീഡ്സും KS കുറച്ച് കൊടുക്കും, പകുതി, ബാക്കി നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ച് കൊടുക്കും. ഇതിൽ ഏറ്റവും ലാഭം ഏതാണ്? ലാഭം എന്ന് വെച്ചാൽ നമുക്ക് പശുക്കൾക്ക് കുറേ ഗുണം കിട്ടുന്നത് നമ്മളായിട്ടുണ്ടാക്കുന്ന കാലിത്തീറ്റ കുറേ കൊടുക്കുന്നതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പാൽ കിട്ടുന്ന പശു എത്ര ലിറ്റർ വരെ? 20 ലിറ്റർ വരെ കിട്ടുന്നുണ്ട്. അതിനെല്ലാം ഒരേ തീറ്റക്രമമാണ്? അതെ. തീറ്റയുടെ ഒരു രീതി എങ്ങനെ നമ്മൾ നൽകുന്ന? രാവിലെ ഈ മിക്സ് കുഴച്ച് കൊടുക്കും, കറക്കും. രാവിലെ അത് കഴിഞ്ഞ് കുളിപ്പിക്കും. അത് കഴിഞ്ഞ് ഈ കൈത അരിഞ്ഞ് കൊടുക്കും. വൈകിട്ട് ഇതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് ആദ്യമേ കാലിത്തീറ്റ കൊടുക്കും, പിന്നെ കുളിപ്പിക്കും, പിന്നെ കറക്കും. കറന്ന് കഴിഞ്ഞ് ഈ കൈത അരിഞ്ഞ് കൊടുക്കും. കച്ചി കൊടുക്കുന്നില്ല, കച്ചി കൊടുത്താൽ ഒന്നും ഒരു ഫലവും കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത് കൈതയാണ്. അപ്പോൾ ചാണകം എല്ലാം ഒരേ കണ്ടീഷനിൽ വരും, ഒത്തിരി അയഞ്ഞ് പോകത്തില്ല. പക്കായിട്ട് നടക്കുന്നുണ്ട്. നടക്കുന്നുണ്ട്. ഇത് നാര് കൂടുതലുള്ളൊരു വസ്തുവാണ്. അപ്പോൾ അത് നല്ലതായിട്ടാണ് തോന്നുന്നത്. ഞാൻ അത് എന്നാന്ന് വെച്ചാൽ പാല് മാത്രം ആശ്രയിക്കാതെ ചാണകം ഉൽപ്പന്നമാക്കി കിടാക്കളും വിറ്റ് അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്താൽ കിടാക്കളെ നല്ല കിടാക്കളെ നമ്മൾ കുത്തിവെച്ചുണ്ടാക്കണം. നമ്മൾ ഈ ലോക്കൽ വാങ്ങിയതേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മുടെ കൂട്ടിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ടാകുന്ന കിടാക്കളാണ്. മെയിൻറ്റെയിൻ ചെയ്ത് വരുവാ. അതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങുക എന്ന് വെച്ചാൽ ഇപ്പം പല രോഗങ്ങളുണ്ട്. അതുകൊണ്ടാണ് പുറത്തുനിന്ന് വാങ്ങാതിരിക്കുന്നത്. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പല രോഗങ്ങളാണ്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല. പശുക്കളെ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ പ്രായം നോക്കണം, പിന്നെ അതിൻ്റെ ഉൽപ്പാദനക്ഷമത നോക്കണം, അതിൻ്റെ സൈസ് നോക്കണം. ഇതെല്ലാം നോക്കി നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് പശുവിനെ കാണുമ്പോൾ അറിയാം, പിന്നെ പല്ല് നോക്കി അറിയാം, പിന്നെ പശുവിൻ്റെ ഈ ഷേപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ കൊമ്പ് കാണുമ്പോൾ നമുക്കറിയാം അത് എത്ര പ്രസവിച്ചു അല്ലേ എന്നതാണെന്നുള്ളത്. അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പല്ല് നോക്കി എല്ലാം കൊമ്പ് നോക്കി എല്ലാം മനസ്സിലാക്കാം. പിന്നെ പശുവിൻ്റെ ഷേപ്പ്, അതിൻ്റെ മടിയുടെ ഇത് എല്ലാം നോക്കി നമുക്ക് മനസ്സിലാക്കാം. മടിയെന്ന് വെച്ചാൽ അകിട്. അകിട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാമ്പ് പോയതാണോ, കാമ്പ് പോയതാണെങ്കിൽ ഒരു വശം വലിഞ്ഞൊക്കെ നിൽക്കും. വലിയ വലിപ്പത്തിൽ വലിയ കാര്യമില്ല. ഒരു മീഡിയം പശുക്കളെ വളർത്തുന്ന ഞാൻ നോക്കിയിട്ട് നല്ലത്. മീഡിയം വലിപ്പം. ഇത് ആദ്യമേ കൊണ്ടുവന്ന് ഇവിടെ വളർത്തും. ഉണ്ടാകുമ്പോഴേ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. ഇത് മരമടിച്ച കൂടാണ്. അതുകൊണ്ട് ഇതിനൊക്കെ വലിയ അസുഖം ഉണ്ടാകില്ല, തണുപ്പ് കുറയും. ആടിനെ നിർത്തുന്നതാണ്. ഇതൊരു 5 എണ്ണം നിൽപ്പുണ്ട്. ഇതൊക്കെ 2 മാസം 2.5 മാസം 1 മാസം ആ പ്രായമാണ്. ഇവർക്കൊരു 4 മാസം 5 മാസം കൊടുക്കും. അഴിച്ച് കൊണ്ടുവല്ല, കറന്ന് ഇവിടെ കൊണ്ടു കൊടുക്കും. ഇതെല്ലാം ഹൈബ്രിഡ് കുഞ്ഞുങ്ങളാണ്. HF-ഉം കുട്ടികളെ കൊടുക്കുന്നുണ്ടോ? കുട്ടികളെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഏത് പ്രായത്തിലാണ് കുട്ടികളെ കൊടുക്കുന്നത്? അത് ഇന്ന പ്രായമൊന്നുമില്ല.
ഒരാൾ വന്നു, ആ ആൾക്ക് ഇഷ്ടപ്പെടുന്ന കുട്ടികളെ കൊടുക്കുന്നു. ആ ആടുണ്ട്. ആടിപ്പോൾ കുറച്ചേ ഉള്ളൂ. മലബാറി ആടാണ്. 2 കുഞ്ഞുങ്ങളുണ്ട്. ഉള്ളയുണ്ട്. ആ മലബാറി ഉള്ളു. ആ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ എല്ലാം കൂടെ ഓടിയല്ല. അതുകൊണ്ട് ആ അതെ നമ്മുടെ പുല്ല് മതി. ഈ ആടിന് കൊടുക്കല. ആ ഉണ്ട്. അതെ, അവിടെയാ ഈ ഇതിൻ്റെ വേസ്റ്റ് എല്ലാം ചെല്ലുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി വന്ന് തട്ടി അതിൻ്റെ ആ ചുരുളങ്ങ് പോയി. അത് ഒന്ന് മാറാനുള്ള പദ്ധതിയാണ്. പാമല്ല, അതിൻ്റെ പരിസരമെല്ലാം ഒന്ന് വിവരപ്പെടുത്താനോ ഓർത്താ. നാടനാ. ഈ VV380 ഉണ്ട്. കോഴിയെ കൊടുക്കുന്നുണ്ട്. ഇതിന് 20,000 രൂപ 25,000 രൂപ വില വരും. ജേഴ്സി ആണെങ്കിലും അതിൻ്റെ വലിപ്പം അനുസരിച്ച് 20,000 രൂപ 15,000 രൂപ വില വരും. അല്ല ഇതൊക്കെ നല്ല ഏറ്റവും നല്ല ബ്രീഡ്. ഇതിനൊരു ആദ്യത്തെ പ്രസവത്തിന് ഒരു 15 ലിറ്റർ പാൽ ഒരു നേരം അവകാശപ്പെടാൻ പറ്റും. നമ്മളിവിടെ ഇപ്പം ഈ കിടാക്കളെ വളർത്തിയാണ്. ഒരു വയസ്സ്, 1.25 വയസ്സ്, പല വയസ്സിലുള്ളതാ. പിന്നെ ഇതിനൊക്കെ ചെറുതുണ്ട്. അത് പുല്ല് തിന്നാൻ തുടങ്ങിയ ഇതിനെ കൊണ്ടേ വളർത്താം. ഇത് കുറേ ഉണ്ട്. കറുത്തതും വെളുത്തതും ഉണ്ട്. ഇവിടെ ഉണ്ട്, അപ്പുറം ഉണ്ട്. ഇത് ബ്രഹ്മ എന്ന് പറഞ്ഞൊരു കോഴിയാ. ഫാൻസിയ. ഇതിപ്പം 4 എണ്ണം ഉണ്ട്. പെടയൊരെണ്ണം ഉണ്ടായിരുന്നു, ചത്തുപോയി. ഇപ്പം 4 പൂവന്മാരാണ്. ഒരു ജോഡിക്ക് 10,000 രൂപ വിലയാണ്. ഇത് കാഴ്ച. നാടൻ പശുവാണ്. ഇത് വെച്ചൂരും കാസർഗോഡിനും കൂടെ കൂടിയതാണ്. അതിൻ്റെ ഒരു കിടാവും ഉണ്ട്. അതിൻ്റെ കിടാവ് അത്. ഇത് ശരിക്കും പറഞ്ഞാൽ വളത്തിന്റെ ഒരു ആവശ്യമൊക്കെ ആയിട്ട് നിർത്തിക്കുന്നതാണോ? ഇത് വളവും പിന്നെ പാലും. അതാ ആദ്യത്തെ ആ സെക്ഷൻ, രണ്ടാമത്തെ സെക്ഷൻ അത്. നാടൻ പശുക്കൾ എത്ര എണ്ണം ഉണ്ട്? ഈ 2 എണ്ണേ ഉള്ളൂ. ഇത് ജേഴ്സിയാണ്. ഇത് മുറയല്ല, ഇത് നീലിരവി എന്ന് പറഞ്ഞ ചനയുള്ളതാ. ഇത് ഉണ്ടായിരുന്നു. എരുമ ഉണ്ടായിരുന്നു. ഇതിന്റെ തള്ള ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഇവിടെ ഉണ്ടായ കിടാവ്. പിന്നെ അതിന്റെ കൊമ്പൊക്കെ ഒരു പ്രത്യേക വെറൈറ്റി കൊമ്പ. അതൊരു 12 രൂപ 15 രൂപ. ഇവരെ കൊടുക്കാനുള്ളതാണ്. ഇവരെ അത്യാവശ്യം ഇതിങ്ങനെ കൊടുക്കുന്നില്ല. ബാക്കിയുള്ള ഇത്രയായി കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുന്നില്ല. കുട്ടനാടൻ താറാവിനെ കൊടുക്കും. താറാവല്ല 250 രൂപ. ജോഡിയല്ല, ഒരെണ്ണം. ഈ താറാവിനെ നമ്മൾ കുട്ടനാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ നേരത്തെ. ഇപ്പോൾ കുറച്ചാണ്ടായത് കൊണ്ടുവന്നിട്ട്. നിരണം ചാണകം. ഇത് മഴയത്ത് ഇങ്ങനെ കെട്ടിയിടും. വെയിലാകുമ്പം ഇത് അഴിച്ചുണങ്ങി നമ്മൾ മാർക്കറ്റ് ചെയ്യും. ചാണകം കൊടുക്കുന്നുണ്ട്. ചാണകം പാട്ടയ്ക്ക് 40 രൂപ. ഉണക്കി കൊടുക്കും. ഇതിങ്ങനെ കിടക്കും. ഇനിയിപ്പോൾ വെയിലാകുമ്പോഴത്തേനേ ഇത് അഴിച്ചിട്ട് ഉണങ്ങുക. ഇതെല്ലാം ഇപ്പം ഈ മഴക്കാലം ആയതുകൊണ്ട് ചാക്കിലേ അല്ലേ മഴ നനഞ്ഞതിൻ്റെ ഗുണം പൂവായിട്ട്
ചാക്കി കെട്ടിയിടുക. ആ കുളം, മീൻകുളം. ഇതിൻ്റെ അകത്ത് പ്ലാവ്, ഒരു 15 വെറൈറ്റി പ്ലാവ് വെച്ചിട്ടുണ്ട്. പ്ലാവ് ഇത് വെച്ച് ചെറുതാണ്, വെച്ച് വലുതേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ ഒരു ബിസിനസ് സാധ്യത എന്താണെന്ന് ചോദിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് നല്ല സ്കോപ്പ് ഉണ്ടോ ഈ പ്ലാവ് വയ്ക്കുക എന്ന് പറയുന്നത്? പ്ലാവ് നല്ല ചക്കയാണെങ്കിൽ നല്ല സ്കോപ്പാണ്. പക്ഷെ അത് ഇവിടെ ഇത് ചക്ക ആയിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. വെക്കുന്ന സമയത്ത് എന്താ വളം ചെയ്തത്? ചാണകം. ചാണകമായിട്ട്. പിന്നെ വേറെ വേപ്പ് പിണ്ണാക്കും അങ്ങനെ വല്ലതും ചെയ്തു? പിന്നെ പിണ്ണാക്കും പച്ചച്ചാണകം കൂടെ ഒന്ന് കലക്കി ഒഴിച്ചു. ഒരു അടുത്ത ഘട്ടം. അടുത്ത ഘട്ടം. നമ്മൾ ഇതിനിടയ്ക്ക് ഈ ബീൻസും കപ്പയും. നമ്മൾ ഇവിടെ എന്ത് കൃഷിയായിരുന്നു ആദ്യം ചെയ്തത്? ഇത് ഏലമായിരുന്നു. ഏലം കളഞ്ഞിട്ട് ഈ പ്ലാവ് വെച്ചോ? എത്ര പ്രോഫിറ്റബിൾ ആണത്? ഏലം കളഞ്ഞിട്ട് പ്ലാവ് വെച്ചോന്ന് ചോദിച്ചാൽ, ഈ പ്ലാവ് വളർന്നാൽ ഇനി ഏലം വെക്കാം. അപ്പം നമുക്ക് ഇടവേളയായിട്ട് ഈ പ്ലാവിൻ്റെ തണലും കിട്ടും, നമുക്ക് ആദായം കിട്ടും. മറ്റുള്ള മരങ്ങൾ വെച്ചാൽ പ്രത്യേകിച്ച് ആദായങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ആദ്യത്തെ വർഷം തന്നെ ഏലം വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാവിന് വളർച്ചയില്ല. അതുകൊണ്ട് ഒരു വർഷം 2 വർഷം ഇങ്ങനെ മറ്റ് കൃഷി ചെയ്ത് ഇത് വളർന്നു കഴിഞ്ഞ് അന്നേരത്തെ സാഹചര്യം അനുസരിച്ച് ഏലത്തിന് വിലയുണ്ട്, ഏലം കൃഷി ചെയ്യും. ഇല്ലെങ്കിൽ കാപ്പി കൃഷി ചെയ്യും, അല്ലെങ്കിൽ പ്ലാവ് തന്നെ വളർത്തും. ഈ പ്ലാവിൻ്റെ അത്ര അകലം എത്രയാണ് നമ്മൾ ചെയ്യുന്നത്? 25 അടി അകലം എടുത്തിരിക്കുന്നത്. 25 അടി. ഇത് എത്ര ഏക്കർ സ്ഥലമുണ്ട്? ഇത് 2 ഏക്കറാണ്. 2 ഏക്കർ ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുക. ഇവിടെ പന്നിയുടെ ശല്യമില്ല? പന്നി ഉള്ള സ്ഥലമാണ്. പിന്നെ ഇങ്ങനെ നെറ്റൊക്കെ വലിച്ച് കെട്ടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതുവരെ പന്നിയൊന്നും ഇതിനകത്ത് കയറിയില്ല. ഗ്രീൻ നെറ്റ് വലിച്ച് ഗ്രീൻ നെറ്റ് കയറത്തില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. വിശ്വാസം അതല്ലേ ഇല്ല. ഇതിപ്പോൾ എന്നാ വെച്ചാൽ മണ്ണിൻ്റെ ഘടനയൊന്ന് മാറ്റിയെടുക്കുക. ഏലം തന്നെ ചെയ്തു, വളം പോയി, അതുകൊണ്ട് ഇപ്പം കേടായി, അഴുകലുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് മാറ്റിയെടുക്കുക. മണ്ണിനെ ഒന്ന് ഇതാക്കിയെടുക്കുക. അപ്പോൾ ഒരു വർഷം കൃഷി മാറ്റി ചെയ്താൽ കെടുവളങ്ങളെല്ലാം ഈ കപ്പ വലിച്ചെടുക്കും. അത് കഴിഞ്ഞ് ഇപ്പം പുതിയ മരങ്ങളെല്ലാം വളർന്നു കഴിയുമ്പോൾ മണ്ണ് വീണ്ടും തന്നെ ആവും. അപ്പം നമുക്ക് ഏലക്കൃഷി ചെയ്താലും 1 വർഷം 2 വർഷം ചെയ്യാത്തതിൻ്റെയും കൂടെ നമുക്ക് ആ സമയത്ത് അതിൻ്റെ വരുമാനം കിട്ടും. അങ്ങനെ ഒരു ഉദ്ദേശമുള്ളൂ ഇതിന്. വളരാൻ അങ്ങ് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പച്ചച്ചാണകമൊക്കെ ഒന്ന് കറക്കി ഒഴിച്ചാൽ ഒന്ന് വേറെ വടം തുടങ്ങിയാലേ. ഇതിൻ്റെ പേര് ഇതായിരിക്കുന്നു, സിന്ദൂരം. ഇത് കൈതയുടെ വേസ്റ്റാണ്. അത് ഏറ്റവും നല്ല സാധനമാണ് ഈ ഏലത്തിൻ്റെ ചുവട്ടിടാനും. നല്ല വളമാണ്. ഇത് 39 തേമ്പരിക്ക, 39 നമ്പരാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. തേമ്പരിക്കായി സാധനം. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബർ ടോം നമുക്കൊരു നല്ല കാഴ്ച വരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ആഴ്ച ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം 5 ഏക്കർ സ്ഥലം അവിടെ മുഴുവൻ വിളകൾ. നമ്മളത് മൊത്തമൊന്നും കാണിച്ചിട്ടില്ല. ഏകദേശം അതിനകത്ത് കുറേ അധികം ഏലമുണ്ട്. ഏലത്തിൻ്റെ ഒപ്പം തന്നെ കുരുമുളക് നമ്മൾ കുറച്ച് ചെയ്യുന്നുണ്ടല്ലേ? അങ്ങനെയുള്ള വിളകളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. അതുപോലെ പ്രധാനമായിട്ടൊരു പശു ഫാമും അതിനോടൊപ്പം തന്നെയുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസും ഒക്കെയാണ് കാണിച്ചത്. അപ്പോൾ അവിടെ കുറച്ച് കൃഷി ആശയങ്ങൾ കൂടി ചേട്ടൻ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ ഓരോ കാലത്തും ഒരെണ്ണത്തെ തന്നെ ആശ്രയിക്കാതെ കുറച്ചൊന്ന് മാറ്റി പിടിക്കുന്നത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നി, അല്ലേ? ആശയമുണ്ട് ഇതിനകത്ത്, അല്ലേ? എപ്പോഴും. പിന്നെ നമ്മുടെ ഈ ക്ഷീരകൃഷിയിലാണ് തന്നെ കുറേ എന്താ പറയുക, ഒരു പ്രോഫിറ്റബിളായിട്ട് മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ പാല് വിറ്റ് മാത്രം മുൻപോട്ട് പറ്റില്ല. അതിലൂടെ അനുബന്ധ ഉൽപ്പന്നങ്ങളോടി വേണം. അതിന് മാത്രം നമുക്കിത് കൃഷി പിടിച്ചിരിക്കാൻ പറ്റും. അങ്ങനെ കുറേയധികം നല്ല കാര്യങ്ങളാണ് നമുക്ക് ചേട്ടൻ ഈ ആഴ്ച നമ്മളോട് പങ്കുവച്ചു. അപ്പം നമ്മൾ കുറച്ച് നല്ല കാര്യങ്ങൾ കൂടി പരിചയപ്പെട്ടു. അതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഫാമിൽ നിന്ന് കിടാവുകളെ
വിൽപ്പനയ്ക്കുണ്ട്. ഒപ്പം തന്നെ ഈ ഇതുമുണ്ടല്ലേ നമ്മുടെ കൈതയും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിനൊക്കെ ചാണകമുണ്ട്. കൃഷിയിടത്തിലേക്ക് ഉണക്കച്ചാണകമാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇദ്ദേഹം വിൽക്കുന്നുമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് വാങ്ങിക്കാം. ഒപ്പം തന്നെ ഇവിടെ വന്ന് കാണാം. ഇതിനൊരു വേറൊരു പ്ലാൻ കൂടി ഇദ്ദേഹം ഫ്യൂച്ചറിൽ ചെയ്യുന്നുണ്ട്. അത് ഫാം ടൂറിസമാണ്. അതിനുള്ള പദ്ധതികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് ഒരു 2-3 വർഷത്തിന് ശേഷം നമ്മുടെ ഇവിടെ വരുമ്പോൾ ഇത് ഇന്നീ കണ്ട കാഴ്ചകളൊന്നും ആയിരിക്കില്ല, ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. എന്തായാലും ഒരുപാട് ആശംസകൾ നേരുന്നു. നല്ല രീതിയിൽ ഇവിടെ ചെയ്യാൻ കഴിയട്ടെ. എനിക്ക് തോന്നുന്നു ഒരു നല്ല സംരംഭകനാകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തായാലും ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. വീണ്ടും നല്ലൊരു കർഷകരുമായി കാണുന്നവരെ ഇസ്മി ജോബിംഗ് മണി സൈനിങ് ഫ്രോം മകരക്കൊയ്ത്ത്.